ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിസ്റ്റർ മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് എന്താക്കാൻ പോകുന്നത് നിങ്ങൾക്ക് തമ്മിലാണ് ഇപ്പൊ മനസ്സിലായി കാണും. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അമ്പിളി വിളക്കാണ്, ഒരു നൈറ്റ് ലാമ്പായിട്ടും റീഡി ലാമ്പായിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നത് നിങ്ങൾ തമ്മിലിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും സംസാരിച്ച് തീർക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു ചില്ലിൻ്റെ കുപ്പിയാണ്. അതാ ഒരു ബൗൾ ഷേപ്പിലെ കുപ്പിയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അതിനുശേഷം ഒരു ചെറിയൊരു പാത്രം തിരഞ്ഞെടുത്തിട്ട് അതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഫെവിക്കോളും 2 ടേബിൾ സ്പൂൺ ഫെവിക്കോളും അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യണം. 1 ടേബിൾ സ്പൂണും വെള്ളം ആഡ് ചെയ്യണം. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ ഫെവിക്കോളിൻ്റെ ടിന്നിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഒഴിക്കുക എന്നുള്ള ഒരു പ്ലാനിലാണ് ചെയ്യുന്നത്. ശരിക്ക് വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ തന്നെ കുലുക്കുക. അപ്പോൾ അതിനകത്തു നിന്ന് കിട്ടാവുന്ന മാക്സിമം ഫെവിക്കോൾ നമുക്ക് കിട്ടും. അതിനുശേഷം നേരെ ആ ഫെവിക്കോൾ ഒഴിച്ച പാത്രത്തിലേക്ക് തന്നെ ആ കുലുക്കി മൊത്തം ഒഴിച്ചിട്ട് ഒരു ബ്രഷ് വെച്ചോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. വെള്ളവും ഫെവിക്കോളും മിക്സ് ആവണം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച ആ കുപ്പിയിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ ആ ഫെവിക്കോളും വെള്ളവും കൂടി മിക്സ് തേച്ചതിന് ശേഷം ടിഷ്യൂ പേപ്പർ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് അതിലേക്ക് ഒട്ടിച്ചുകൊടുക്കുക. ഒട്ടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ചെറിയൊരു വെയിൻസ് ലൈൻസ് ഒക്കെ വന്നിരിക്കുന്നത്. ആ ഒരു ടെക്സ്ചറാണ് നമുക്ക് വേണ്ടത്. എന്നാലാണ് നമ്മൾ ചെയ്യുന്ന ആ ലാമ്പിന് ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. അപ്പോൾ ആ രീതിയിൽ വരാവുന്ന രീതി ആ ഒരു വെയിൻസൊക്കെ വരാവുന്ന രീതിയിൽ മാക്സിമം കവർ ചെയ്ത് പൊട്ടിച്ചു കൊടുക്കാം. എവിടെയെങ്കിലുമൊക്കെ ഫില്ലാവാനിട്ട് നോക്കും. ചില സ്ഥലത്തൊക്കെ ഗ്ലാസ് നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. അപ്പോൾ ആ രീതിയിലൊക്കെ അവിടെയൊക്കെ ചെറിയ ചെറിയ പീസുകൾ കീറിയിട്ട് രണ്ടാമത് ഒട്ടിച്ചു കംപ്ലീറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 4 ഇഞ്ചിൻ്റെ 12 സെൻറ്റിമീറ്റർ നീളത്തിൽ ഒരു PVC പൈപ്പാണ്. എന്നിട്ട് അതിന് അതിൻ്റെ അടിഭാഗത്തു നിന്ന് 1 സെൻറ്റിമീറ്റർ മുകളിലായിട്ട് ഒരു 2 സെൻറ്റിമീറ്റർ ഡയമീറ്ററിൽ ഒരു സർക്കിൾ നമുക്ക് മാർക്ക് ചെയ്യാം. ആ സർക്കിൾ എന്നിട്ട് ഹോള് ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഒരു ഹാൻഡ് ഡ്രിൽ ഉപയോഗിച്ചാണ് ഇവിടെ ഹോൾ ചെയ്യുന്നത്. ഹാൻഡ് ഡ്രില്ല് ചെറിയ ഡയമീറ്റർ ഉള്ളൂ. എന്നാലും നമുക്കൊരു ഹോൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ആ ഹോൾ വലുതാക്കാം. അതിനുശേഷം ആ ഒരു കത്രിക എടുത്തിട്ട് ആ ഹോൾ വലുതാക്കണം. ഇപ്പോൾ നമ്മൾ ഹോളൊക്കെ വലുതാക്കി എടുത്തിട്ടുണ്ട്. 2 സെൻറ്റിമീറ്റർ ഡയമീറ്ററിലാണ് ഹോൾ ഇട്ടിരിക്കുന്നത്. അതിനുശേഷം നമുക്കിതങ്ങ് മാറ്റി വെക്കാം. ആ പിന്നെ ആ എടുത്തിരിക്കുന്നത് ഒരു 4 ഇഞ്ച് ഡയമീറ്ററിൽ, അതായത് ആ PVC പൈപ്പിൻ്റെ അകത്ത് കൊള്ളാവുന്ന രീതിയിൽ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് അടിവശത്ത് നിന്ന് 1 സെൻറ്റിമീറ്റർ മുകളിലായിട്ടാണ് നമ്മളത് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഒരു ബ്ലാക്ക് ചാർട്ടിൻ്റെ ഒരു പീസ് എടുക്കുക. ആ ബ്ലാക്ക് ചാർട്ടിൻ്റെ പീസ് നമ്മൾ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ആ PVC പൈപ്പ് മുഴുവനായിട്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ കറക്റ്റ് അളവിന് കട്ട് ചെയ്തെടുത്തിട്ട് ആ ഹോള് ബാക്ക് സൈഡ് ലാമ്പിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ ജോയിൻ്റ് വരുന്ന രീതിയിൽ നമുക്കത് കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും ഫെവിക്കോൾ തേച്ച് നല്ല രീതിയിൽ തന്നെ ടൈറ്റായിട്ട് ഫിനിഷിങ്ങോടുകൂടി നമുക്ക് ഒട്ടിക്കാൻ ശ്രമിക്കാം. എന്നാലേ നമ്മുടെ ലാമ്പിന് ഒരു ഫിനിഷിങ് ലുക്ക് കിട്ടുള്ളൂ, നല്ല രീതിയിൽ ഒരു പ്രൊഫഷണൽ ലുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഒട്ടിക്കുക. അതിനുശേഷം അവിടെ എക്സസ് കിട്ടുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. നമ്മൾ മോൾ ഭാഗത്ത് കുറച്ച് ഒരു 2 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 1 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം പേപ്പർ കട്ട് ചെയ്ത് കളയാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കത് ഉള്ളിലേക്ക് മടക്കി ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ സ്ലിറ്റ്സ് ഇട്ട് കൊടുക്കാം. 2 സൈഡിലും 2 മുകളിലും താഴെയായിട്ട് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് മടക്കി ഒട്ടിക്കാൻ സാധിക്കും. ശേഷം PVC പൈപ്പിൻ്റെ ഉൾഭാഗത്ത് ഫെവിക്കോള് തേച്ചതിന് ശേഷം നമുക്ക് ആ ഓരോ കഷ്ണങ്ങളായിട്ട് അകത്തേക്ക് മടക്കി ഒട്ടിക്കാം. നല്ല രീതിയിൽ തന്നെ ഫെവിക്കോൾ അപ്ലൈ ചെയ്യാം. എന്നാലാണ് പെട്ടെന്ന് ഒട്ടുള്ളൂ. ഫെവിക്കോൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇപ്പോഴും കനം കുറഞ്ഞും വേണം അപ്ലൈ ചെയ്യാൻ. അപ്പോൾ ആ പെട്ടെന്ന് അത് ഒട്ടി കിട്ടുള്ളൂ. ഇപ്പോൾ 2 സൈഡ് നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ PVC പൈപ്പിലിട്ട ഹോള് നമുക്ക് 2 ആ ചാർട്ട് പേപ്പറിൻ്റെ മുകളിൽ കൂടി ഒന്നുകൂടി ഹോൾ ചെയ്യണം. സിമ്പിളാണ്. ആ കത്രിക വെച്ച് പൈ ഒന്ന് കുത്തി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഹോൾ ഇടാവുന്നതുള്ളൂ. അപ്പോൾ നമ്മുടെ കുപ്പി ഉണങ്ങി ഒരു 2 മണിക്കൂർ വെയിലത്ത് വെച്ചപ്പോഴത്തേനും
സിമ്പിളായിട്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല വെയിലല്ലേ, അതുകൊണ്ട് സുഖമായിട്ട് ഉണങ്ങി കിട്ടി. അതിനുശേഷം നമ്മുടെ ആ ഒരു പി വി സി പൈപ്പിൻ്റെ ഇത് ഈ ലൈറ്റാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ പോകുന്നത്. ഇതിൻ്റെ പേര് കോർക്ക് ലാമ്പ് എന്നാണ്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതാദ്യം ഇതിൻ്റെ ഒരു എൻഡ് നമ്മൾ ഇട്ട ഹോളിൻ്റെ അകത്ത് കൂടി കയറ്റിയിട്ട് പുറത്തേക്ക് എടുക്കാം. ഇതിൻ്റെ ഒരു ഏകദേശം ഡയമീറ്റർ 2 സെൻറ്റിമീറ്ററാണ്. അതവിടെ നമ്മൾ കറക്റ്റ് ടൈറ്റായിട്ട് നിൽക്കണം. അതിന് പുറത്ത് ആ സ്വിച്ച് നമുക്ക് ഈസിയായിട്ട് ഓൺ ആക്കാനും ഓഫ് ആക്കാനും പറ്റണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ടൈറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അതിനുശേഷം വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അത് നേരെ ആ ലൈറ്റിൻ്റെ സ്ട്രിപ്പ് മൊത്തം നേരെ ഈ കുപ്പിയുടെ ആ ഹോളിൽ കൂടി അകത്തേക്ക് കയറ്റാം. സിമ്പിളായിട്ട് തന്നെ ചെയ്യാം നമുക്ക്. ഇപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഉള്ളിൽ കയറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഫെവിക്കോൾ എടുക്കാം. കുറച്ച് ഫെവിക്കോൾ എടുത്തതിന് ശേഷം ഫെവിക്കോളിൻ്റെ സ്പൂൺ ആ ടൈമിൽ കിട്ടിയില്ല, അതാണ് ലാഗ് വന്നത്. ഫെവിക്കോൾ എടുത്തതിന് ശേഷം ആ പി വി സി പൈപ്പിൻ്റെ എൻഡിൽ കുറച്ച് തേക്കാം. നല്ല രീതിയിൽ തന്നെ തേച്ച് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാകും, ഗ്ലാസും അതും കൂടി ഒട്ടുമെന്ന്. പേടിക്കേണ്ട, അത് ഒട്ടും. കാരണം നമ്മുടെ രണ്ട് എൻഡിലും പേപ്പർ ഉള്ളതുകൊണ്ട്, ഒരു എൻഡിൽ ടിഷ്യൂ പേപ്പറും മറ്റേ എൻഡിൽ ചാർട്ട് പേപ്പറും ഉള്ളതുകൊണ്ട് സിമ്പിളായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ അത് നമുക്ക് ഒട്ടിക്കിട്ടും. ഇപ്പോൾ നമ്മൾ കറക്റ്റ് ലെവൽ ചെയ്ത് ഒട്ടിക്കാം. അതുപോലെ ഫെവിക്കോളൊക്കെ പോയത് തുടച്ച് കളഞ്ഞിട്ട് കറക്റ്റ് ചെയ്ത് ചെരിവൊന്നും ഇല്ലാത്ത രീതിയിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ലാമ്പ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഓണാക്കുമ്പോൾ രാവിലത്തെ ഒരു ലുക്കാണ്. ഇനി രാത്രി എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാത്രി നമ്മുടെ ലാമ്പ് നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ വെളിച്ചമുണ്ട്. ഇപ്പോൾ മൊബൈൽ ക്യാമറയിൽ എന്തോരത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, എനിക്കറിയില്ല. എന്തായാലും നല്ല വർക്കിംഗ് തന്നെയാണ്, ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ലാമ്പിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല. എന്തായാലും നല്ല വർക്കിംഗ് തന്നെയാണ്, രാത്രി നല്ല രീതിയിൽ തന്നെ വെളിച്ചമുണ്ട്. നമുക്ക് റീഡിംഗ് ലാമ്പായിട്ടും നൈറ്റ് ലാമ്പായിട്ടൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇവരെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതുക. പിന്നെ നിങ്ങൾ കൂട്ടുകാരിലും ഇതുപോലുള്ള ക്രാഫ്റ്റ് ഐറ്റംസും ഡി ഐ വൈസൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടാവും, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി മറ്റു ദിവസം കണ്ടെത്തുന്നതുപോലെ ബൈ.